കടയാടി രാഘവനും ബേബിയും കുന്നേമത്തച്ഛനും അവന്റെയൊക്കെ ഒടുക്കത്തെ KK ഗ്രൂപ്പും കൂടെ എന്റെ റേഞ്ചിൽ കയറി തരവഴി കാണിച്ചാലുണ്ടല്ലോ, അവിടെ പിന്നെ നിങ്ങൾ എക്സൈസുകാരുടെ ഒത്താശയൊന്നും എനിക്ക് വേണ്ട, ഞാനായിട്ടങ്ങ് തീർക്കും. കേട്ടോ തിരുമേനി, കർത്താവിന്റെ കാര്യത്തിലും അതെ, കള്ള് കച്ചവടത്തിലും അതെ, എനിക്കൊരു മെത്താത്തിന്റെ ഇടതല വേണ്ട. തന്നെ ആരോട് പുള്ളിക്കൊമ്പ് കെട്ടിയെടുത്തത്? നിന്റെ അപ്പൻ. മനസ്സിൽ വെച്ചോ തിരുമേനി, ഐ ആം ഔട്ട് സ്പോക്കൺ. ആടാ ജർമ്മന് അല്ലയോടാ?